അപ്പോൾ കമ്പം തേനിക്കൊന്നും ആരും ഡെസ്റ്റിനേഷൻ വെച്ച് വരാൻ പാടില്ല. കാരണം അപ്പോൾ ഗായ്സ് നമ്മൾ ഇപ്പോൾ മൂവാറ്റുപുഴ എത്തിയിട്ടുണ്ട്. അപ്പോൾ 4:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിൽ ഇപ്പോൾ പെട്രോൾ അടിച്ച് ടാങ്കൊക്കെ ഫില്ല് ചെയ്ത് എല്ലാം കഴിയുമ്പോഴത്തേക്ക് സമയം 5:45. അപ്പോൾ നമ്മൾ തേനിയിലേക്കാണ് പോണേ. കമ്പം തേനി ആ റൂട്ടാണ് നമ്മൾ പോണേ. ഇതൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അത് ശ്രീ, വാക്കു, വിച്ചു, ദൈവൻ, തുളസി. അല്ല തുളസി അല്ല, ആദർശ്. ഇതിന്റെ പേര് ഞാന് തുളസി എന്ന് പറഞ്ഞു. ഇതിന് ശരിക്കുള്ള പേര് എന്തൊരു പേരെന്താണ്. ഇതിന് കുപ്പനും കുഞ്ഞും വണ്ടി എന്ന് പറഞ്ഞാൽ അതെ ഇതാണ് ലാസ്റ്റ് നിമിഷത്തിൽ നമ്മൾ ഒപ്പിച്ചതാണ്. നമ്മുടെ ഒരു വണ്ടിക്ക് നൈസായിട്ട് പണി കിട്ടി. NS വർക്ക്ഷോപ്പിലാണ്. പിന്നെ ബുള്ളറ്റിൻ്റെ ഡൊമിനാറുണ്ട്. നമ്മുടെ സാധാരണ ഒരു എൻടോർക്ക് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നണ ഒരു 2:30-3 മണിയാവും തേനി എത്താന്നാണ്. അപ്പോൾ നമ്മൾ തേനിയിലേക്ക് കുമളി കൂടിയല്ല പോണേ, നമ്മൾ കട്ടപ്പന കൂടിയാണ് പോണേ. അപ്പോൾ പോണ വഴിക്ക് വൈശാലിക്കോ എന്നൊരു കേവ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ആദ്യം പോണേ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നമ്മളിപ്പോൾ തൊടുപുഴയിൽ നിന്ന് മൂന്നുമറ്റം പോണ റൂട്ടാണ്. നമ്മളിത് ആ വഴിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വ്യൂ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ നിർത്തിയാണ്. നമ്മളിത് എല്ലാവരും ഉണ്ട്. വണ്ടിയൊക്കെ നമ്മളിത് അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് നടക്കാനൊക്കെ വഴിയുണ്ട്. പക്ഷെ വണ്ടി കൊണ്ടുവരാനായിട്ട് വഴിയൊന്നുമില്ല. ഒരു അടിപൊളി സ്പോട്ടാണ്, കാണാനൊക്കെ അടിപൊളിയാണ്, വ്യൂവും കാര്യങ്ങളൊക്കെ. പിന്നെ രാവിലെ കാരണം സമയം ഇപ്പോൾ ഒരു 7 മണി ആയിട്ടുള്ളൂ. സ്കൈ ഒക്കെ കാണാനാണെങ്കിൽ അടിപൊളിയാണ്. ഏകദേശം ഇപ്പോൾ ഒരു അരമണിക്കൂർ നമ്മളിവിടെ നിന്നായിരുന്നു. ഇതിപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് പോകണം വൈശാലിക എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ അത് 9 മണിക്കാണ് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷേ നമ്മൾ ജസ്റ്റ് പോയി നോക്കാം. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് 8-9 മണിയാവും. ഇതുപോലെയുള്ള ആൾക്കാരെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് തുരത്തേണ്ടത്. പിന്നെ അല്ല, അവിടെ എത്ര പുരാതനമായ ഒരു സ്ഥലത്തെ മൂത്രം വെച്ച് കളങ്കപ്പെടുത്തുന്നോ? ആടാ നിന്റെ ചാനൽ ബാനായി പോട്ടാ. പോകാൻ പറ്റില്ല, അങ്ങനെ പോകാൻ പറ്റുമോ? വീഡിയോ കിട്ടിയോ? അവിടെ വീഡിയോ കിട്ടിയോ? ഞാനിവിടെ പറഞ്ഞില്ലാന്നോ? അപ്പോൾ നമ്മളോട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കയറാൻ പറ്റില്ല എന്നല്ല, നമ്മൾ 5 കിലോമീറ്റർ നടക്കണം വൈശാലിക്ക് വീട്ട്. അത് കാരണം നമ്മൾ എന്തായാലും കയറണില്ല. നമ്മളിപ്പോൾ പിന്നെ അടുത്ത് കമ്പം തേനി ആ റൂട്ട് പിടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വഴി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടുക്കി ഡാമായിട്ടും പോകാൻ പറ്റും. പിന്നെ ഈ വഴി തന്നെയാണ് നമ്മുടെ വൈശാലിക്ക് വീട്ടും പോകണേ. നമ്മുടെ വണ്ടി ഒന്നും കയറ്റി വിടില്ല. 6 വണ്ടിക്ക് പോവുകയാണെങ്കിൽ ഒരു വണ്ടിക്ക് 500 വെച്ച് കൊടുക്കണം. അതിപ്പോൾ 10 പേരുണ്ടെങ്കിലും 5 പേരുണ്ടെങ്കിലും ഒരു വണ്ടിക്ക് 500 വെച്ച് കൊടുക്കണം. ഇപ്പോൾ എന്ത് തോന്നുന്നു കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ? അപ്പോൾ ഇവിടുന്ന് കമ്പത്തേക്ക് ഒരു 60 കിലോമീറ്റർ കൂടി ഉണ്ട്. നമ്മളിപ്പോൾ ഇതേതാ സ്ഥലം എന്നറിയില്ല. ഇവിടെ വണ്ടിയൊക്കെ നിർത്തേക്കുവാണ്. തണുപ്പ് ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാണ്. മഴ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ തണുപ്പ് എങ്ങനെയുണ്ട്? നമ്മളിപ്പോ അന്യാർത്തുള്ളൂരാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു 60 കിലോമീറ്റർ ഉണ്ട് കമ്പത്തിലേക്ക്. അങ്ങോട്ട് നോക്കൂ, അടിപൊളി അടിപൊളി വൈബേ. വ്ളോഗർ, തണുപ്പ് എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല. ചായ കുടിക്കാൻ പോയാലോ? അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചു. നമ്മളിപ്പോൾ കട്ടപ്പനയിൽ നിന്ന് 10 കിലോമീറ്റർ ഉള്ളിട്ട് വന്നിട്ടൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് കമ്പത്തേക്ക് ഒരു 60 കിലോമീറ്റർ ആണുള്ളത്.
അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്, ഭയങ്കര കാറ്റും ഭയങ്കര തണുപ്പാണ്. പക്ഷേ കമ്പത്തൊന്നും ഇത്ര തണുപ്പോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ചൂടാന്നാണ് പറഞ്ഞത്. നമ്മളെന്തായാലും ഇവിടുന്ന് പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ട്. പക്ഷേ ക്ലൈമറ്റ് കണ്ട 1:30യുടെ ഫീലോ കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ മഴക്കാറുണ്ടെങ്കിലേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. വെയിലുണ്ടോ വെയിലില്ല, മഴയുണ്ടോ മഴയില്ല. പക്ഷെ തണുപ്പാണോ തണുപ്പാണ്, ഒരു പ്രത്യേകതരം കണ്ടീഷനാണ്. അപ്പോൾ ഇപ്പം എന്തായാലും കമ്പം തേനിയൊക്കെ പോകാൻ ഉദ്ദേശിക്കണവർ കുമ്മിളി കൂടി പോകണം, കട്ടപ്പന കൂടി ഒന്ന് വന്ന് നോക്കുക. ഒരു വല്ലാത്തൊരു വൈബാണ് ഇവിടെ. വ്യൂസ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാം. കമ്പത്തേക്ക് ഒരു 9 കിലോമീറ്ററും 10 ഹെയർ പിന്നും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ഹെയർ പിന്നാണ്, 10ാമത്തെ ഹെയർ പിന്നാണിത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. വ്യൂ ജസ്റ്റ് കാണിച്ചു തരാം. അവിടെ ഫുൾ തമിഴ്നാടാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്കത് എന്തോരം ക്ലിയർ ആവേണ്ടെന്ന് അറിയില്ല. ഇങ്ങനെ ഈ മലയുടെ അപ്പുറം മൊത്തം, മലയല്ല ഈ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ അപ്പുറം മൊത്തം തമിഴ്നാടാണ്. ഇപ്പോൾ ഞാൻ ഫോണിലെടുത്തൊരു ക്ലിപ്പ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇത് മൊത്തം തമിഴ്നാടാണ് നമ്മൾ കാണുന്നത്. നമ്മളിത് ഇപ്പുറത്തേക്ക് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടി ഒരു വഴിയുണ്ട്. ഇത് കൂടെയൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ വേറെ ലെവലായി പോയേനെ. ഇവിടുത്തെ വ്യൂ ഒന്നും ഒരു രക്ഷയില്ല. വൈബാണെങ്കിൽ വേറെ ഭയങ്കര അടിപൊളി വൈബാണ്. നിങ്ങളിവിടെ വന്നാലാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കോട കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ തണുപ്പ് നമ്മളിപ്പോൾ ഫോണിൽ നോക്കിയപ്പോഴത്തേക്കും 20-18 തണുപ്പ് കാണിച്ചത് മാക്സിമം. ഏറ്റവും കുറവ് കാണിച്ച് 15-12 മാക്സിമം ഏറ്റവും കുറവ് കാണിച്ചത്. മറ്റേ ചുരമൊക്കെ കഴിഞ്ഞപ്പോൾ മെയിൻ റോഡിൽ വന്നുകൊണ്ട് ഇവിടെ നിന്ന് 8 കിലോമീറ്റർ പോയ കമ്പെത്തും എന്നാണ് പറഞ്ഞത്. തമിഴ്നാട്ടിലെ റോഡെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. സമയം ഇപ്പോൾ ഒരു 5 മണിയായി കാണും, 4:45 ആ ടൈമായി കാണും. നമ്മൾ തേനി എത്തിയിട്ടില്ല. ഇപ്പോൾ തേനി പോണ വഴിക്കുള്ള റൂട്ടിലാണ്. ഹൈവേ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഹൈവേ ആണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഒറ്റ സ്ട്രെച്ചിലാണ് വന്നത്. പിന്നെ ടോപ്പ് സ്പീഡ് എടുക്കാൻ പറ്റില്ല, എപ്പോഴും ഹമ്പ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു 70, 80, 90 ആ റേഞ്ചിൽ സ്പീഡ് എടുത്താണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ മൈലേജ് 36 കിട്ടണേ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഹൈവേ ജസ്റ്റ് കയറിപ്പിട്ടാണ് 36 മൈലേജ് കാണിക്കണേ. പിന്നെ കുറേ പേര് ചോദിക്കണേ മീറ്റർ കാണിക്കണേ കറക്റ്റ് ആണോ എന്ന്. എനിക്കിതുവരെ കറക്റ്റ് ആയിട്ടാണെന്ന് തോന്നിയേക്കണേ. നമ്മൾ ബ്രിം ടു ബ്രിം ടെസ്റ്റ് ചെയ്തപ്പോഴാണെങ്കിലും അല്ലാണ്ട് നോക്കിയപ്പോഴാണെങ്കിലും മൈലേജ് ഇതിനകത്ത് കാണിക്കാനായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഫുഡോ കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടാകുന്നില്ല. നമുക്കിവിടെ ഒരു കേരള ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. ഉണ്ണിയപ്പം, ഇഡ്ഡലി, ദോശ, അപ്പം, കേരള ഹോട്ടലിൽ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കയറാമെന്ന് വെച്ചു. നമ്മൾ വേറെ ഹോട്ടലിൽ കാര്യങ്ങളൊന്നും ഇവിടെ കയറിയില്ല, കാരണം ഇവിടുത്തെ ഫുഡ് നമുക്ക് അങ്ങനെ പിടിക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ഇപ്പോൾ ചോറാണ് കഴിക്കേണ്ടത്. ചോറ്, മീൻകറി, എക്സെട്ര കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് കഴിച്ചിട്ട് എന്തായാലും ഈ ഹൈവേ കയറി തന്നെ പോകാം. എനിക്കൊരു 10 കിലോമീറ്ററും കൂടി ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിച്ചു. അപ്പോൾ നമ്മൾ ഹോട്ടലൊക്കെ കാണിച്ചൊന്നുമില്ലായിരുന്നു, ഒന്നിനും കൊള്ളില്ലാത്ത ഫുഡായിരുന്നു. ചോറിന് ജസ്റ്റ് 80 രൂപയായി. കറികളെന്ന് പറഞ്ഞാൽ മീൻചാറുണ്ടായിരുന്നു, അത് അത്ര അടിപൊളി ഒന്നല്ലായിരുന്നു. സാമ്പാർ, രസം, അച്ചാർ, തോരൻ ഇത്ര ഉണ്ടായിരുന്നു. നമ്മൾ 80 രൂപയായി. അപ്പോൾ ആരും കയറരുത്, ഒന്നിനും കൊള്ളില്ല. ഇതാണ് നമ്മുടെ ബോർഡ്. ചെന്നൈ 550, കൊടൈക്കനാൽ 87, ഡിണ്ടിഗൽ 79, തേനി 3 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ തേനി കയറണില്ല, സമയത്ത് വൈകി കാരണം. പിന്നെ ഇവർക്കൊക്കെ നാളെ വർക്കുണ്ട്. ഈ മഹാനൊക്കെ നാളെ വർക്കുണ്ട്, ഇവനും ഉണ്ട്.
അത് കാരണം നമ്മൾ തേനി കയറണില്ല, നമ്മൾ ജസ്റ്റ് തിരിച്ചു പോവാണ്. ഇവിടുന്ന് ഇപ്പോൾ 150 കിലോമീറ്ററാണ് കാണിക്കണം അങ്ങോട്ട്, 4 മണിക്കൂറും കാണിക്കുന്നുണ്ട്. പോവാം. ഗായ്സ് ഇവിടുന്ന് റൈറ്റ് പോയാൽ മൂന്നാറെത്തും. കാഴ്ചകളൊക്കെ പറയുന്നുണ്ട്. കഴുതാസ് ചുമ്മാ റോട്ടിൽ കൂടെ നടക്കുവാണ്, ആൾക്കാരൊക്കെ വന്ന് നോക്കി അടിപൊളിയാണ്. മൊത്തം ആക്സിഡൻറ്റിൻ്റെ സംഭവമാണ് ഇവിടെ മൊത്തം. ആർക്കൊരു എന്നാ പറയുക, ഒരു വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത രീതിയിലാണ് വണ്ടി ഓടിക്കുന്ന ആൾക്കാരൊക്കെ. ഈ ട്രിപ്പിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലം കാണാനായിട്ട് പോയത്, ഇതുകൊണ്ടൊരു ഡെസ്റ്റിനേഷൻ വെച്ച് പോയതല്ല, ജസ്റ്റ് കമ്പം തേനി റൂട്ടൊന്ന് എൻജോയ് ചെയ്യുക, ആ ഒരു രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നത്. അതേപോലെ തന്നെയായിരുന്നു ചെയ്തത്. കമ്പം വരെയുള്ള റൂട്ട് അടിപൊളിയായിരുന്നു, നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇനി തേനിട്ട് നമ്മൾ പോയില്ല, നമ്മൾ ഈ വഴി പൂപ്പാറ വഴി മൂന്നാർ കയറി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗായ്സ് ഇപ്പോൾ മൂന്നാർ പോകുന്ന റൂട്ടാണ്. നല്ലൊരു വ്യൂ കണ്ടപ്പോൾ നമ്മൾ എത്തിയതാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ. അവിടെ മൊത്തം മലയാണ്, നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. അവിടെ അത് ഇപ്പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ കോടിറങ്ങിയിരിക്കണ കാരണമാണ് അതൊന്നും കാണാൻ പറ്റാത്തത്. പിന്നെ ഇപ്പുറം അതേപോലെ തന്നെയാണ്. അവിടെ ഒരു നൈസ് മലയുണ്ട്, അത് ഗോപ്രോയിൽ നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡെസ്റ്റിനേഷൻ വെച്ചൊന്നും അല്ല ഇങ്ങോട്ട് വന്നേ, ജസ്റ്റ് തേനി കമ്പം ജസ്റ്റ് വ്യൂ കാണാം, ഈ വ്യൂ ഒക്കെ ഒന്ന് കാണാം, ആ ഒരു മൈൻഡിലാണ് നമ്മൾ വന്നത്. അപ്പോൾ കമ്പം തേനിക്കൊന്നും ആരും ഇന്ന സ്ഥലം കാണാം, വാട്ടർഫാൾ കാണാം, വ്യൂ പോയിന്റ് കാണാം അങ്ങനെയൊന്നും പറഞ്ഞാലും വരില്ല. നമ്മൾ ആ റോഡ് റൈഡ് എൻജോയ് ചെയ്യുക, ആ ഒരു മൈൻഡിലാണ് നമ്മളും വന്നേക്കണേ. അപ്പോൾ അതെന്തായാലും മാക്സിമം സാധിച്ചു. ഒരു 2 വീലർ ട്രിപ്പ് ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായനെ. നമ്മളിപ്പോൾ സ്റ്റേ അടിക്കാനൊക്കെ തീരുമാനിച്ചു, പക്ഷെ എന്നാലും അവർക്ക് വർക്കൊക്കെ ഉള്ള കാരണം അവർ തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ വണ്ടിയുടെ ഒരു ഷോർട്ടേജ് ഉള്ള കാരണം നമ്മളും തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവസാനമായിട്ട് കാണിക്കാനുള്ള വ്യൂ ബാക്കി കാണാനാണ്. ഇതൊക്കെ തന്നെ ഉള്ളൂ ഇവിടുത്തെ വ്യൂസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായി ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.